ഹായ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഗ്രിൽ ചിക്കനാണ്. അപ്പോൾ ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഫുൾ ചിക്കൻ 4 പീസാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒക്കെ റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് ആദ്യം നമ്മളൊരു മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നമ്മളെ മസാല അരച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചിക്കനിൽ തേച്ച് കൊടുക്കുകയാണ്. എല്ലാ പീസിലും ശരിക്കും തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ നമ്മളെടുത്ത് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് അരച്ചത് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതെല്ലാം കൂടെ തേക്കുന്നില്ല, കാരണം അപ്പോൾ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം തേക്കുക ചെയ്യുന്ന എല്ലാ പീസിലും ശരിക്കും തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണം. ഇതിൽ വെച്ചിട്ടാണ് നമ്മളിത് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആദ്യം നമുക്കിതൊന്ന് കത്തിച്ചിട്ട് നല്ല കനലാക്കി എടുക്കണം. ശരിക്കും ഒന്ന് കത്തി കനലായതിനു ശേഷം നമുക്കിത് വെക്കാൻ പറ്റുള്ളൂ. കുറച്ച് ഓല ഇട്ട് കൊടുക്കുക, എന്നാൽ ശരിക്കും പെട്ടെന്ന് അങ്ങ് പിടിച്ചു കിട്ടും. നമ്മുടെ കനലൊക്കെ റെഡി ആയിട്ടുണ്ട്. കരിയൊക്കെ ഏകദേശം കത്തി ശരിക്കും കനലായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വീശി കൊടുക്കുക. ശരിക്കും ബാക്കിയുള്ളതും കൂടെ ഒന്ന് കനലായതിന് ശേഷം നമുക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. അപ്പോൾ കനല് എല്ലാം ശരിയായിട്ടുണ്ട്. ഒക്കെ ശരിക്കും കത്തി ഇതായി. പിന്നെ നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കാൻ പോവാണ് ഓരോ പീസായിട്ട്. അപ്പോൾ അതെല്ലാ പീസും ഓരോന്നായിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ശരിക്കും നല്ല ചൂടുണ്ട്, ശരിക്കും നല്ല കത്തിയിട്ടുണ്ട്, മൊത്തം നല്ല കനലായിട്ടുണ്ട്. ചിക്കനൊക്കെ ഫുൾ അതിൽ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇതൊന്നൊന്ന് മറച്ചു കൊടുക്കണം. അധികം ചൂടൊരു ഭാഗത്ത് തന്നെ വന്നിട്ട് അത് കരിഞ്ഞു പോയത്. അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറച്ചു കൊടുക്കണം, എന്നാലും ശരിക്ക് ഉള്ളൊക്കെ കൃത്യമായിട്ട് വേവുള്ളൂ. പിന്നെ ഇടയ്ക്ക് കുറച്ച് ഒലീവ് ഓയിലൊന്ന്, നമ്മൾ ഒലീവ് ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇടയ്ക്ക് ഓയിലൊന്ന് ഉറ്റിച്ചു കൊടുക്കണം ചെറുതായിട്ട്, അല്ലെങ്കിൽ പറ്റ ഡ്രൈ ആയി പോകും. അപ്പോൾ അത് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് കുറേശ്ശെ ഒരു ഓയിൽ, എന്തെങ്കിലും ഒരു ഓയിൽ ഉറ്റിച്ചാൽ മതി. നമ്മൾ ഒലീവ് ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൈഡ് ഒരുപോലെ വേകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ ഏകദേശമൊക്കെ വേവായിട്ടുണ്ട്. ഇത് കബാബാണ്, ചിക്കൻ കബാബ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയതല്ല, വാങ്ങിയതാണ്. അപ്പോൾ ഇത് ചിക്കൻ ഏകദേശം ഒന്ന് വേവായി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഏകദേശമൊക്കെ വേവായിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഒന്നുകൂടെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ തോന്നുന്നുണ്ട്. ശരിക്ക് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ശരിക്കും വെന്ത് റെഡി ആയിട്ടുണ്ട്.
ചിക്കനും അതിൻ്റെ കൂടെ കബാബ് വെച്ച് കൊടുത്തിരുന്നു കുറച്ച് മുമ്പ്. അപ്പോൾ അതും ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് മാറ്റിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം ആദ്യം. അപ്പോൾ എല്ലാം റെഡിയായി, നമ്മളിനി കഴിക്കാൻ പോവാണ്. അപ്പോൾ കുബൂസാണ് കൂടെ കഴിക്കാനുള്ളത്. കുബൂസ്, പിന്നെ ഹമൂസ്, കെച്ചപ്പ്. അപ്പോൾ നമ്മളിന്നാ സംഭവം അടിപൊളിയാണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് വിശ്വാസം. തിന്നോക്കാം.